Hi friends, hello welcome to the video. Swagatham. In this video, we will talk about the important item. The snake is a very important item. I have a very important item. I have a very important item. I VN item and Kathi Rikarno, Aparekana, the Yurik Arin and Kanda, Motu Muru and Tina Thirte Tender, the Vidianita and Vadichilla. Apo Nanayala Tapinadakan, Rathri Lanatan and Pathapinadakan, Pagala Tapela Namaka Ala Kitilla, Ala Chatin, a Chatted Adilo, Angle, Grow Bag in Adilo, and Irik or Chirica. Apo Baki or Uriba, Motel Etitenda, Jamandi Chadiano, Jamandi Chadilana, then the Banger Idol, Padrum and Ladata. Apo Motta Thinna Ala Kandapidichin, Ashipichilan and Angle Namaka, Uru Poo Motogolum and Davila, Uru Poo Vidilla. At the Akaratil or Pana, Uru, there was a motor Motta Thinito Povanita. இது എൻ്റെ വെള്ള ജമന്തിയാണ് എനിക്ക് കുറച്ച് കളക്ഷൻസ് ഉണ്ട് അതിൽ ഇത് നിറച്ച് പെറ്റൽസ് ഉള്ളതാണ് അപ്പോൾ ഇതിലാണ് ആദ്യം എനിക്ക് മൊട്ടുകൾ ഉണ്ടായത് ഇത് മൊട്ടിട്ടതിനു ശേഷം ഇതിന് ഒരു സൈഡ് മാത്രമേ വിരിയുന്നുള്ളൂ ഒരു സൈഡ് വിരിയുന്നില്ല എന്നുള്ള പ്രശ്നമൊക്കെ വന്നു ഞാൻ അത് അത്ര കാര്യമാക്കിയില്ല പിന്നാണ് എനിക്ക് മനസ്സിലായത് ഇത് എന്തോ തിന്നിട്ട് പോവാണ് ചെയ്യുന്നതെന്ന് അപ്പോൾ ഞാൻ അയാളെ കണ്ടുപിടിച്ചിട്ട് നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ പിന്നെ എനിക്ക് കുറച്ച് ഇതിൽ പൂക്കൾ കിട്ടി നന്നായിട്ട് തന്നെ എല്ലാ പൂക്കളും നല്ല രീതിയിൽ തന്നെ വിരിഞ്ഞ് കിട്ടി റോസിന്റെ മൊട്ടുകൾ വരെ ഇയാൾ തിന്നുന്നുണ്ട് ട്ടോ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് ജമന്തി ചെടികളിലാണ് പിന്നെ ചെണ്ടുമല്ലിയുടെ ചെടിയിലും ഉണ്ട് അപ്പോൾ ഞാൻ ആളെ കാണിച്ചു തരാം ദാ ഇവിടെ പതുങ്ങി ഇരിപ്പുണ്ട് ദാ ഒരു ആള് ഇതാണ് ട്ടോ ഇത് നമുക്ക് കാണുമ്പോൾ വെറും ചെറിയൊരു കോല് പോലെ ഉള്ളൂ പക്ഷേ ഇതൊരു പുഴുവാണ് ഇതിന്റെ ഏറ്റവും മുകളിലായിട്ട് ചെറിയൊരു പുഴുണ്ട് പകൽ സമയത്തും ഈ ആളെ കാണാം ട്ടോ അപ്പോൾ കണ്ടാൽ ഉടൻ തന്നെ നശിപ്പിക്കുക ഇത് ഇലയും പൂക്കളൊക്കെ നശിപ്പിക്കുന്ന ഒരാളാണ് ഇയാളെ വെച്ചുകൊണ്ട് ഇരിക്കരുത് നമ്മുടെ പൂക്കൾ മുഴുവൻ തിന്നു തീർക്കും ഒറ്റ ദിവസം കൊണ്ട് തന്നെ തിന്നു തീർക്കാൻ ഉള്ള കഴിവ് ഇയാൾക്കുണ്ട് നമ്മൾ ഇങ്ങനെ അനക്കുമ്പോൾ അനങ്ങാണ്ടിരിക്കും കേട്ടോ ഇതേപോലെ അനങ്ങാണ്ടിരിക്കും പക്ഷേ നമ്മൾ അനക്കാണ്ട് കുറച്ച് സമയം അതിനെ തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് അതിൻ്റെ തല സൈഡിൽ ചെറിയൊരു പുഴുവിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ ഇതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കൊല്ലാം കേട്ടോ അങ്ങനെ വിടരുത് പിന്നെ രണ്ടാമത്തെ ആൾ ഇതാ ഞാൻ തപ്പി നടക്കുമായിരുന്നു ഇതാ നമ്മുടെ പൂക്കളെയും ഇലകളെയും ഒക്കെ തിന്നു നശിപ്പിക്കുന്ന ഒരാളാണ് ഈ ഒച്ച കേട്ടോ അപ്പോൾ ഇതും ഒരുപാട് നമുക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ട് ഞാൻ ആദ്യം ഒരു വെള്ള ജമന്തി മുഴുവൻ പെറ്റൽസ് ഉള്ളത് കാണിച്ചില്ലേ അതിൻ്റെ മൊട്ടുകളും പകുതി വരെ തിന്നു തീർത്തത് ഇയാളാണ് അപ്പോൾ ഇതിൽ തന്നെ ഇയാളിങ്ങനെ വെറുതെ വിടുകയാണെങ്കിൽ നമ്മുടെ ഈ ചെടിയെയും പൂവിനെയും ഒക്കെ നശിപ്പിക്കും നമുക്ക് ഈ ഒച്ചിനെ പകലൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ രാത്രി നമ്മൾ ഇറങ്ങി നോക്കിയാൽ ചെടികളിൽ കാണാം ഇത് എൻ്റെ ചെണ്ടുമല്ലിയുടെ ചെടിയാണ് കേട്ടോ ഇതിൽ മൊട്ടിട്ടിട്ടുണ്ട് ഞാൻ ചെറിയ ചെടി കൊണ്ടുവന്ന് നട്ടതാണ് നല്ല ഗോൾഡൻ കളറിൽ റെഡ് മിക്സ് ആയിട്ടുള്ളത് എന്നാണ് കേട്ടോ എനിക്ക് ഈ ചെടി തന്ന ആൾ പറഞ്ഞത് അപ്പോൾ ഇതിൽ പൂ ഉണ്ടായിട്ട് കാണാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു ഞാൻ അപ്പോൾ മൊട്ടുകൾ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി ഇന്ന് വിരിയും നാളെ വിരിയും എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുകയായിരുന്നു അപ്പോൾ ഞാൻ ഇതിൻ്റെ അടുത്തേക്ക് പോയി നോക്കുമ്പോൾ ആ വിരിയാറായിട്ടുള്ള മൊട്ട് വാടി നിൽക്കുകയാണ് കാരണം നോക്കിയപ്പോൾ അതിൻ്റെ തണ്ട് കട്ട് ചെയ്ത രീതിയിലാണ് ഞാൻ കണ്ടത് അപ്പോൾ ഇത് ഇയാളുടെ പണിയാണ് ഇത് ഒരെണ്ണമൊന്നും അല്ല കേട്ടോ ഒരുപാടെണ്ണം വരുന്നുണ്ട് ഇതിൽ തന്നെ ഇപ്പോൾ രണ്ടെണ്ണമാണ് ഉള്ളത് ഇതിൻ്റെ പണിയാണ് മൊട്ടുകൾ കട്ട് ചെയ്തിടുക തിന്നുക പിന്നെ നമ്മുടെ ചെടി നശിപ്പിക്കുക എന്നുള്ളതൊക്കെ ഇയാളുടെ ഹോബിയാണ് കേട്ടോ ഞാൻ ഇയാളെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തപ്പി നടക്കുവാണ് റോസാ ചെടിയിലും ജമന്തിയിലും പിന്നെ ഇതുപോലുള്ള ഈ ചെണ്ടുമല്ലിയുടെ എനിക്ക് ഒരു പൂവെങ്കിലും ഇതിൽ ഉണ്ടായിട്ട് കാണുന്ന ഭയങ്കരമായിട്ട് ആഗ്രഹമാണ് അതുകൊണ്ട് ഇയാളെ കണ്ടടുത്ത് ഞാൻ വെക്കാറില്ല ഞാൻ കൊല്ലുക തന്നെയാണ് ചെയ്യുന്നത് പകൽ സമയത്തൊന്നും ഇവരെ കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ രാത്രി സമയത്താണ് ഇവരുടെ ജോലി മുഴുവനും അപ്പോൾ രാത്രി വേണം നമ്മുടെ ചെടിയുടെ അടുത്ത് ഇറങ്ങി നോക്കാനായിട്ട് ചെടിയിലുണ്ടാവും എൻ്റെ റോസ് ചെടിയിലും ഉണ്ടായിരുന്നു ജമന്തി ചെടിയിലും ഞാൻ കണ്ടതാണ് എല്ലാത്തിനെയും ഞാൻ നശിപ്പിച്ച് കളഞ്ഞു നമ്മൾ കണ്ടെങ്കിൽ അതിനെ വെക്കരുത് വെച്ചാൽ നമ്മുടെ ചെടിയെയും പൂവിനെയൊക്കെ തിന്നു തീർക്കും അത് ഉറപ്പാണ് ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഇത് ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ്.